ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ നെല്ലിക്കട്ട പൈക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ മാറി 5 സെൻറ്റിൽ വരുന്ന 2 ബെഡ്റൂമിൻ്റെ വീടും സ്ഥലവുമാണ് വന്നിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്നുള്ള വില വെറും 14 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നല്ല റോഡ് സൗകര്യമുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യം വരുന്നുള്ളത് ബോർവെല്ലാണ്. അടുത്ത് വീടുകളുള്ള ഏരിയ ആണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൾ ചെയ്ത് ഞാൻ ഇതിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നതാണ്. ഓക്കെ, താങ്ക് യു. നിങ്ങൾ ഫസ്റ്റായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.